പറയാ. അപ്പോൾ എൻ്റെ ഒരു ദിവസം ആരംഭിക്കണത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് പാത്തുവിന് കൊടുക്കണ കൈത്തീറ്റയാണ്. അപ്പോൾ എഴുന്നേറ്റ് വന്ന വിഷം തന്നെ ഇത് കുക്കറിൽ ഇട്ടിട്ട് പാത്തുവിൻ്റെ അടുത്തേക്ക് പോകലാണ് ഫസ്റ്റ് ചെയ്യുക. സ്കൂളൊന്നും ഇല്ലാത്ത കാരണം ഒരു 6:30 to 6:30 എഴുന്നേൽക്കാറ്. അപ്പോൾ ഇത് കുക്കറിലിട്ടിട്ട് പാത്തുവിൻ്റെ അടുത്തേക്ക് പോവാണ്. നല്ല കറവിയുള്ള ആടാണ് പാത്തു. അപ്പോൾ എഴുന്നേറ്റ് വന്ന വിഷം അവളുടെ പാല് കറക്കും. ബാഹുവിനെ കെട്ടിയിടും കേട്ടോ, അതായത് അവളുടെ കുട്ടീനെ കെട്ടിയിട്ടില്ലെങ്കിൽ അവനെല്ലാ പാലും കുടിക്കും. അപ്പോൾ അവനെ കെട്ടിയിട്ടാലാണ് നമുക്ക് പാല് കിട്ടുക. അപ്പോൾ തല ഇങ്ങോട്ട് പുറത്തേക്ക് വലിച്ച് കിട്ടും, അല്ലെങ്കിൽ അവൾ കൊമ്പുകൊണ്ട് തട്ടും. അപ്പോൾ ഞാൻ പാല് കറക്കട്ടെ വേഗം. നമുക്ക് ആവശ്യത്തിനുള്ള പാല് കറന്നിട്ട് പിന്നെയും അവന് കുടിക്കാൻ പാലുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മേടിക്കുക അങ്ങനത്തെ 5 രൂപയുടെ ബൂസ്റ്റും ബ്രൂവാണ്. അപ്പോൾ ഓരോ ദിവസം ഇങ്ങനെ ഫ്ലേവർ മാറ്റി മാറ്റിയിടും. നമ്മൾ ഈ കുപ്പി മേടിക്കണേക്കാളും എപ്പോഴും ലാഭം ഇങ്ങനത്തെ ചെറിയ പാക്കറ്റ് മേടിക്കുകയാണ് കേട്ടോ. അതിപ്പോൾ ഏതായാലും സോപ്പ് പൊടി ആയിക്കോട്ടെ, കംഫർട്ട് ആയിക്കോട്ടെ, എന്തും നമ്മൾ ചെറിയ പാക്കറ്റ് മേടിക്കുകയാണ് എപ്പോഴും ലാഭം. അപ്പോൾ 4 പേരും ഓരോ ഗ്ലാസ് പാല് കുടിക്കും രാവിലെ തന്നെ. അപ്പോൾ ഞാൻ ഇന്ന് ബൂസ്റ്റാണ് ഇടുന്നത്. അപ്പോൾ പിള്ളേർക്ക് ചായയൊക്കെ ഇടാണ് ഫസ്റ്റ് തന്നെ. മോന് രാവിലെ തന്നെ ഓൺലൈൻ ക്ലാസ് ഉണ്ട് കേട്ടോ. അതിങ്ങനെ സമയം ഇടവിട്ടായ കാരണം ഒരെണ്ണം രാവിലെ തന്നെ, പിന്നെ ഒരു 10:30 ഉച്ചതിരിഞ്ഞ്. ഋതുകുട്ടി എഴുന്നേൽക്കണമല്ലോ അവള്. ഇവൻ ലൈറ്റ് ഇട്ടാലും ഞാൻ വിളിക്കണവരെ അവിടെ തന്നെ ഇങ്ങനെ കമന്നടിച്ച് കിടക്കും. പാലായി എന്ന് പറഞ്ഞാലാണ് അവൾ എനിക്ക് വരള്ളോ. പാൽ കുടിക്കാൻ പോയോ? കുരിശ് വരക്കിടി. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ അരിയൊക്കെ ഇട്ടിട്ട് 2 കുക്കറിലായിട്ടാണ് വെക്കുക. ഒരെണ്ണം ബ്രൂണോനും ഒരെണ്ണം നമുക്കും. അപ്പോൾ ആടുങ്ങളുള്ള കാരണം നമുക്ക് കഞ്ഞിവെള്ളം നല്ലോണം വേണം. അല്ലെങ്കിലും 2 ട്രിപ്പായിട്ടാണ് വെക്കുക. അവന് റേഷൻ്റെ അരിയാണ് കൂടുതൽ കൊടുക്കുക. അപ്പോൾ തീയൊക്കെ കത്തിച്ചു. നമ്മൾ പാത്തൂന് വെച്ചിട്ടുണ്ടായിരുന്ന കൈത്തീറ്റ വെന്തതാണ് ഇട്ടത്. നമ്മൾ കണ്ണി കണ്ട പൊടികൾ മേടിച്ച് കൊടുക്കണേക്കാളും നല്ലത് നമ്മുടെ വീട്ടിലുള്ള ഇങ്ങനത്തെ സംഭവങ്ങൾ തന്നെ അവറ്റങ്ങൾക്ക് വേവിച്ച് കൊടുക്കണ ഏറ്റവും നല്ലത്. നല്ല പാലുണ്ടാവാനും അതുപോലെ അവറ്റങ്ങൾക്ക് തളർച്ച ക്ഷീണമൊന്നും വരാതിരിക്കാനും ശരീരമൊക്കെ നല്ലോണം പുഷ്ടിപ്പെടാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കൈത്തീറ്റകൾ നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കുകയാണ് നല്ലത്. അപ്പോൾ ഞാൻ കുറേശ്ശെ പിണ്ണാക്കും തവിടൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും. ഇത് മാത്രമല്ല 10 മണിയാകുമ്പോൾ വീണ്ടും അവൾക്ക് വെള്ളം കൊടുക്കണം. അപ്പോൾ രാവിലെ പാല് കറന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഈ ഒരു കൈത്തീറ്റ അവൾക്ക് കൊണ്ടു കൊടുക്കൂ കേട്ടോ. ഡാൻസ് ബേബി, ഡാൻസ് ബേബി, കൊട്ടയിലെന്താണ്? ഡാൻസ് കളിച്ചേ, ഡാൻസ് കളിക്കേ, അപ്പോൾ തരാം. ഡാൻസ് ബേബി, ഡാൻസ് ബേബി, കൊട്ടയിലെന്താണ്? ആ കൊതി വന്നുണ്ണിക്കേ, കൊതി വന്നപ്പോൾ തരാട്ടാ. നമ്മളുണ്ടാക്കിയ കൈത്തീറ്റ 2 ഭാഗമാക്കൂട്ടാ. ഒരു ഭാഗം പാത്തൂനും ഒരു ഭാഗം മൊയിലുകൾക്കും വേണ്ടിയിട്ട് 2 ഭാഗമാക്കിയിട്ടാണ് കൊടുക്കുക. അപ്പോൾ മൊയിലുകൾ ആട്ടുംകൂടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവർക്കും കൈത്തീറ്റ അവരുടെ പാത്രങ്ങളൊക്കെ കഴുകി അവർക്കും കൊടുക്കും. എൻ്റെ നിറം കണ്ടു കഴിഞ്ഞാൽ വിറ്റങ്ങൾക്കൊക്കെ ഒരു ജാതി പ്രാന്ത് പോലെയാണ് കേട്ടോ. തിന്നാൻ കൊടുക്കണ കാരണം എന്ന് തോന്നണം, എന്നെ കണ്ടു കഴിഞ്ഞാൽ വലിയ താല്പര്യമാണ് എല്ലാവർക്കും. അപ്പോൾ അവരുടെ പാത്രങ്ങളൊക്കെ കഴുകി കാലത്ത് ഇതൊരു പണിയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കണം. അപ്പോൾ ഞാൻ ഇവിടുത്തെ കാണിച്ചിട്ട് നിങ്ങൾക്ക് കുക്കിങ്ങിൻ്റെ കുറച്ച് ഭാഗങ്ങളും കൂടി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ കാലത്ത് വിറ്റങ്ങളുടെ അടുത്ത് തന്നെ കുറച്ച് നേരം നമ്മൾ ചിലവഴിക്കണം. ക്യൂട്ടിയേ, അമ്മയുടെ ക്യൂട്ടി പെണ്ണുണ്ട് അവിടെ, കുഞ്ഞിപ്പെണ്ണുണ്ട് അവിടെ, വിസ്കുണ്ട് ഉണ്ണിക്ക്, ഉണ്ണിക്ക് വിസ്കുണ്ടാ അമ്പമ്പോ. ബാഹുവിന് കൈത്തീറ്റയും കഞ്ഞിവെള്ളം ഒന്നും കുടിക്കാനും തിന്നാനും അറിയില്ല കേട്ടാ. പുല്ലവൻ നല്ല പോലെ തിന്നും, അതുപോലെ അവൻ പാലും കുടിക്കും. ഇതൊക്കെ അവന് വായയിലേക്ക് കുത്തി തിരുകി കൊടുക്കണം, എന്നാലും അവൻ തിന്നുള്ളോ. ഇഷ്ടണ്ടാ തീറ്റ? ഇഷ്ടണ്ടാ പിന്നെ ഇഷ്ടാണ്, പക്ഷെ അറിയില്ല. ഇപ്പൊ എന്താ പഠിക്കും? ഇനി എണ്ണാക്കൽ കുത്തി തിരികിട്ട് വല്ല കാര്യണ്ടോ? തുപ്പിക്കോട്ടെ, ഒക്കെ തുപ്പിക്ക, തിന്നൂടപ്പോനെ. ഇവിടെ കോഴികളും ആടും ഒരുമിച്ചേട്ട തീറ്റ പൊടി ഇടുന്നു, പൊടി പൊടി. പാത്തു തിന്നണേ എൻ്റെ ഇടയ്ക്ക് നിന്നിട്ടാ അവരുടെ തീറ്റ പാത്തുവാ. നോക്കടി തിന്നണ തിരക്കില്ല പാത്തു.
അവിടെ നിന്ന് നേരെ നമ്മൾ അടുക്കളയിലേക്ക് കയറിയിട്ടാ. ഈ സമയത്ത് അവിടെ കുറേശ്ശെ കുറേശ്ശെ പണികളായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്കൊരു ഉപ്പേരി വേണം, ഒരു ചാറുകറി വേണം, ഒരു വറവ് വേണം, പലഹാരം വേണം. ബൈജുവേണ്ണ കടയിലേക്ക് പോണേക്കാളും മുമ്പ് ഇതൊക്കെ ആവണം. ആള് ചായയും നാലുമണി പലഹാരം അടക്കം കൊണ്ടുപോട്ട. അപ്പം എന്നെ സഹായിക്കും, കുറേശ്ശൊക്കെ എന്നെ സഹായിക്കും. ബൈജുവേണ്ണ വീഡിയോ എടുക്കാനൊന്നും ഇല്ലെങ്കിൽ ആളും കുറേശ്ശെ കൂടും. അത് കാരണം പെട്ടെന്ന് പെട്ടെന്നാവും. അപ്പം മീൻ കറി നമ്മൾ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് 8:30 ആകുമ്പോഴത്തേക്കും ബൈജേട്ടൻ ചോറിനാൻ വന്നിരുന്നു. അപ്പം ചോറിന് ഇതൊന്നും എടുക്കണ്ടെന്ന് പറയുക. അപ്പം ഇതാണ് ഇന്നത്തെ വിഭവങ്ങൾ. ഇതൊന്നും എന്താ പറയുക, നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യല്. അതിൻ്റെ കൂടെ പഴം പുഴുങ്ങിയത്. പിന്നെ ഇതൊക്കെ ഇനി ബൈജേട്ടൻ പാത്രത്തിലാക്കണം. ബൈജേട്ടൻ പോണേക്കാളും മുമ്പ് എല്ലാ സാധനങ്ങളും ആക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഉപ്പേരി സാധനങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അടുക്കള കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഓടേണ്ട വരും കേട്ടോ. ഒരു യുദ്ധം കഴിഞ്ഞ പ്രതീതിയാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം കരഞ്ഞ് എടുക്കണ പാത്രങ്ങൾ കയ്യോടെ കയ്യോടെ ആ സമയത്ത് കഴുകാനുള്ള നേരം ഉണ്ടാവില്ല. കഴുകാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ടൈം തെറ്റും. അപ്പോൾ ബൈജേട്ടൻ അങ്ങോട്ട് പറഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ പിള്ളേരൊക്കെ തന്നെ വന്നെടുത്ത് കഴിച്ചോളും. നമ്മളവിടെ മേശാമ ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പോൾ ഓരോരുത്തരെ ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് കഴിച്ചോളും. അപ്പോൾ വിളമ്പി കൊടുക്കണം, അങ്ങനത്തെ ഒരു സിസ്റ്റം ഒന്നും ഇവിടെ ഇല്ല കേട്ടാ. അപ്പോൾ അവർ അവരുടെ ഇഷ്ടത്തിന് എടുത്ത് കഴിക്കുകയാണ് നല്ലത്. എനിക്കും അത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് അവരെന്നെ നോക്കിയിട്ട് വിളിച്ചിട്ട് വിളമ്പി ഇതാക്കാനേക്കാളും നല്ലത് അവരുടെ ഇഷ്ടത്തിന് ചേട്ടേന്ന് വെച്ചിട്ട് ഞാൻ വെച്ച് കൊടുക്കും. അപ്പോൾ ബൈജേട്ടന് കടയിലേക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ ആക്കിയിട്ട് അപ്പോൾ ഇത്രയും സാധനങ്ങൾ ആൾ കൊണ്ടുപോകും. അപ്പോൾ ആൾ കടയിലേക്ക് പോവാണ് കേട്ടോ. ഇനി വൈകുന്നേരം 9:00 ആയിട്ടാണ് വരുള്ളൂ. അപ്പോൾ ആൾ യാത്ര പറഞ്ഞ് പോയി. ഇനി നമ്മൾ യുദ്ധഭൂമിയിലേക്ക് ഇറങ്ങാണ്. കുറേ പണികളുണ്ട്. അതിൻ്റെ ഇടയിൽ പിള്ളേരുടെ തല്ലുകൂട്ടം, അടി ഇടി, ബഹളം, പഠിപ്പിക്കൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ മമ്മിയുടെ അടുത്തേക്ക് പോകേണ്ട കാരണം തന്നെ 5 മിനിറ്റ് പോലും റെസ്റ്റ് എടുക്കാണ്ട് ഫാസ്റ്റായിട്ട് ഓരോരോ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയമാകുമ്പോഴത്തേക്കും ബ്രൂണോൻ്റെ ചോറും വെന്തുണ്ടാവും. അപ്പോൾ അവൻ്റെ ചോറ് ഊറ്റി വയ്ക്കുകയാണ്. എല്ലാവർക്കും രാവിലെ ഒരു ട്രിപ്പ് തിന്നാൻ കൊടുത്തിട്ട് വേണം എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പാത്തുവിന് വെള്ളവും കൊടുക്കാനായിട്ട്. അപ്പോൾ ബ്രൂണോൻ്റെ ചോറ് വേഗം ഊറ്റി വയ്ക്കുകയാണ്. പാത്തുവിനുള്ള പിണ്ണാക്കും വെള്ളവും അവിടെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഇനി അത് പാത്തുവിന് കൊണ്ട് കൊടുക്കണം. രാവിലെ നമ്മൾ കൈത്തീറ്റിയല്ല കൊടുത്തത്, അവർക്ക് നല്ല ദാഹം ഉണ്ടാവും. അപ്പോൾ ഒരു 10:45 ആവണോടുകൂടി തന്നെ പാത്തുവിന് വെള്ളം കൊടുക്കും. അപ്പോൾ അവളത് നല്ല ചൂടുണ്ടെങ്കിൽ, നല്ല ചൂടെന്ന് വെച്ചാൽ ഒരുവിധം ചൂടുണ്ടെങ്കിലോ കുടിക്കുള്ളോ, തണുത്തത് കൊണ്ട് വെച്ചാലൊന്നും കുടിക്കില്ല. ആടുങ്ങൾക്ക് എപ്പോഴും ലേശം ഉപ്പിട്ടിട്ട് നേരിയ ചൂടുണ്ടെങ്കിലാണ് അവർ നല്ലോണം കുടിക്കുള്ളോ. പിന്നെ വേറെ ആര് വെച്ച് കൊടുത്താലും അവളത് ഫുള്ള് കുടിക്കില്ല കേട്ടോ. അവൾ ഒരു എന്താ പറയുക, ഒരു നക്ക് നക്കിയിട്ട് നോക്കിക്കും. ഞാനവിടെ നിൽക്കുകയാണെങ്കിൽ അവളത് ഫുള്ള് കുടിച്ചോളും. ബ്രൂണോന് ചോറ് കൊടുക്കൽ റിച്ചുവിൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ അവൻ ബ്രൂണോൻ്റെ അടുത്തേക്ക് പോവാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ അടിക്കൽ, തുടക്കൽ, കോരൽ, അലക്കൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുക. എത്ര അടിച്ചിട്ടും കോരിയിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. പിള്ളേർ വീട്ടിലുള്ള കാരണം എന്താ പറയുക, മറ്റേത് സ്കൂൾ വിട്ട് വരുന്നവരെങ്കിലും ഒന്ന് വൃത്തിയിലും വെടുപ്പിലും കിടക്കണ്ടായിരുന്നു. ഇതിപ്പോൾ ഓൺലൈൻ ക്ലാസ്സിന് ഒരു ബുക്ക് എടുത്ത് അതൊരു മുക്കിൽ, പെൻസില് ചെത്തിയത് അവിടെ, റബ്ബർ അവിടെ, നമുക്ക് ദേഷ്യം വരും. എത്ര ഒതുക്കിയിട്ടാലും ബെഡ്ഷീറ്റൊക്കെ ഒരു ദിവസം 50 തവണ വിരിച്ചിടും. എനിക്ക് പ്രാന്തും സങ്കടമൊക്കെ വരും ചില നേരത്ത്. കുറേ ഓളിയിടും, കുറേ ചീത്ത പറയും, പിന്നെ എൻ്റെ പാട് കാണുമ്പോൾ അവരെന്നെ ഒതുക്കിയിടും. അങ്ങനെ എന്താ പറയുക, എല്ലാ വീട്ടിലും ഇതൊക്കെ തന്നെയാവും അവസ്ഥ. നമ്മളമ്മമാർക്ക് ഇതൊക്കെ ശീലമായി, പക്ഷെ നമുക്കും ചില നേരത്ത് ഈ മൂഡ് വേരിയേഷനും ഹോർമോൺ വ്യതിയാനമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കും ദേഷ്യവും സങ്കടമൊക്കെ വരൂലേ. എന്താ ചെയ്യണേ, എല്ലാം അങ്ങോട്ട് ശരിയാവുമെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ വീണ്ടും എണ്ണി പറക്കിയിട്ട് നമ്മുടേതായ കാര്യങ്ങൾ നമ്മൾ വീണ്ടും ചെയ്തു തുടങ്ങന്നെ.
ഞാൻ എ ഫോർ ഷീറ്റ് മേടിക്കാനായിട്ട് കടയിലേക്ക് പോയപ്പോഴേ എനിക്ക് റോട്ടിൽ നിന്ന് കിട്ടിയ ഒരു പൂച്ചക്കുട്ടിയാണ് ഇട്ടത്. അതിനെ കണ്ടപ്പോൾ പാവം തോന്നി, ആരും ഇല്ലാണ്ട് അതിങ്ങനെ കരയായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അതിനെ കണ്ടിട്ടുള്ള എക്സ്പ്രഷനാണ് കേട്ടാ, ഓടി പോവാന്നുള്ള പേടിയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പെട്ടിയൊക്കെ എടുത്ത് അതിൽ സെറ്റാക്കി വെക്കുകയാണ് ഞങ്ങൾ. അത് ഫുഡ് കഴിച്ചിട്ട് കുറച്ച് ദിവസമായി തോന്നുന്നുണ്ട്. ഞാൻ ഫുഡ് കൊടുത്തപ്പോൾ ഭയങ്കര ആക്രാന്തം പിടിച്ചത് തിന്നായിരുന്നു. സത്യത്തിൽ അതിനെ എന്താ പറയുക, അങ്ങനെ കഴിക്കണണ്ടപ്പോൾ പാവം തോന്നിയിട്ടാണ്. എനിക്ക് ഈ പൂച്ച പട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ്. അപ്പോൾ അതിനെ ഇങ്ങോട്ട് എടുത്തു കൊടുത്തിട്ട് ചോറൊക്കെ കൊടുത്തിട്ടുണ്ട്. ആദ്യം പിള്ളേർക്ക് കണ്ടപ്പോൾ എന്താ പറയുക, മോനൊരു വൈക്ലഭ്യം തോന്നിയിട്ട് അവൻ പറഞ്ഞു മമ്മയ്ക്ക് വട്ടാണ്, മമ്മയ്ക്ക് എന്ത് കണ്ടാലും അങ്ങനെ തന്നെയാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ അങ്ങോട്ട് എടുത്തു കൊടുന്നു. പിന്നെ അവരും എല്ലാം എന്നെ സെറ്റായിട്ടാ. ഇഷ്ടയാ സംസാരിക്കാണോ? ആ എന്ത് ചേച്ചി, എന്നെ കളിക്കാൻ കൂട്ടാത്തേന്ന്. കുഞ്ഞിതടാ പാവം. അങ്ങനെ പതിവ് പോലെ ഒന്നരയായപ്പോൾ ഞാൻ കാനനച്ചോലയിൽ ആട് മേയ്ക്കാൻ പോവാണ് കേട്ടാ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോകണം. അപ്പോൾ ഗൺബൂട്ട് ഇട്ടിട്ടാണ് പോവുക. നിറച്ച് പാമ്പും നിറച്ച് കുളവും തോടും ഒക്കെയുള്ള സ്ഥലമാണ് കേട്ടാ. കാണിച്ചു തരുന്നത് ഞാൻ നിങ്ങൾക്ക്. ഈ കാട് കാണുമ്പോൾ മമ്മിയുടെ കിളി പോകുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. മമ്മി പേടിക്കൊന്നും വേണ്ട കേട്ടാ, എനിക്കിവിടെ പോയി പോയി പരിചയമുള്ളതാണ്. നിങ്ങൾക്ക് ഇങ്ങനെ പെട്ടെന്ന് കാണുമ്പോൾ തോന്നണതാണ്, എനിക്കത് ശീലമായി. പിന്നെ പിള്ളേർ വീട്ടിൽ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ, എനിക്ക് പേടിയില്ല. ബ്രൂണോനെ അകത്തഴിച്ചിടും. അവനുള്ള കാരണം എനിക്ക് ആന ബലമാണ്, വേറെ ആരും വേണ്ട. അവൻ അത്രയും നന്നായി പിള്ളേരെ നോക്കും, അത് കാരണം എനിക്ക് അങ്ങനത്തെ ഒരു ടെൻഷനില്ല ബ്രൂണോ ഉള്ള കാരണം. പിന്നെ ഞാൻ ആ സമയത്ത് കുറേശ്ശെ വിറക് ശേഖരിക്കും. ഈ 2 മണിക്കൂർ അവിടെ നിൽക്കാന്ന് പറഞ്ഞാൽ നമുക്കും ബോറടിയല്ലേ. കുറേ ഞാൻ പ്രാർത്ഥിക്കും, ഉറക്കം ഞാൻ കൊന്ത ചൊല്ലും. ആ സമയത്ത് തന്നെ വിറകൊക്കെ ഒടിച്ച് അത്യാവശ്യം വീട്ടിലേക്ക് കൊണ്ടുവരും. അപ്പോൾ വീട്ടിലേക്ക് വന്നിട്ട് വീണ്ടും അവർക്ക് കഞ്ഞെള്ളം കൊടുക്കണ സമയമാണ് കേട്ടോ. വന്ന് കഴിഞ്ഞാൽ വീണ്ടും കഞ്ഞെള്ളം കൊടുക്കണം. 2 മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കഞ്ഞെള്ളം കൊടുക്കണം. ബാഹുവിന് വരയുടെ മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാരണം ഒരു 10 ദിവസം അവന് ലിവർ ടോണിക്ക് കൊടുക്കണം. ആടുംകുട്ടി ക്ഷീണിക്കാതിരിക്കാനായിട്ട് നമ്മൾ വരയുടെ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ, ഏത് ആടുംകുട്ടി മാത്രമല്ല പട്ടിക്കായാലും നമ്മൾ ഒരു 10 ദിവസം ലിവർ ടോണിക്ക് കൊടുക്കും. അപ്പോൾ അവൻ്റെ വായയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അവനൊക്കെ ഇങ്ങനെ വായയിലേക്ക് തിരികെ കൊടുത്താലേ അവൻ തിന്നുള്ളൂ. ഭയങ്കര കുറുമ്പന, നല്ല സാമർത്ഥ്യം, ഫുൾ ടൈം പാല് കുടി. അത് കാരണം അവന് കഞ്ഞളോ ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. പാത്തുവിന് അത്യാവശ്യം പാലുള്ള കാരണം പിന്നെ അവനൊരു കുട്ടിയല്ലോ ഉള്ളോ. ഫുൾ ടൈം അവൻ പാല് കുടിച്ച് ഭയങ്കര കുസൃതിയാണ്, നല്ല രസമാണ് കാണാനായിട്ട്. ഇനി നമ്മൾ രാവിലെ ചെയ്ത പോലെ വീണ്ടും ഉച്ചതിരിഞ്ഞ് അവർക്ക് കോഴികൾക്ക് ഗോതമ്പിട്ട് കൊടുക്കണം, മുയലിന് പുല്ലിട്ട് കൊടുക്കണം, പാത്തൂനിയും ബാഹുവിനെയും കൂട്ടിയെ കയറ്റണം, ബ്രൂണോന് ചോറ് കൊടുക്കണം ഒക്കെ ചെയ്യണം. അതുപോലെ നമ്മുടെ മിമ്മിക്കുട്ടിക്ക് ചോറ് വെച്ച് കൊടുക്കണം. ഇതൊക്കെ ചെയ്തിട്ട് വേണം പപ്പയുടെയും മമ്മയുടെ അടുത്തേക്കും പോവാനായിട്ട്. അപ്പോൾ പൂവാള മെയിൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മിക്ക് തീരെ വയ്യ, ആൾക്ക് ഭയങ്കര പ്രഷറൊക്കെ കൂടിയിട്ട് ഡോക്ടറെ കാണലും നടക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് പോയിട്ട് ഒരു രാത്രി നിന്ന് ഒന്ന് അവരുടെ മൈൻഡൊക്കെ മാറി ഒരു സന്തോഷമൊക്കെ ആവട്ടെ എന്ന് വെച്ചിട്ടാണ് പെടച്ചിട്ട് പോണത്. പിന്നെ എന്താ പറയുക, പിറ്റേ ദിവസം ഞായറാഴ്ച ആയ കാരണം ബൈജുവേട്ടൻ രാവിലെ ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഞാനില്ലെങ്കിലും പ്രശ്നമില്ലല്ലോ. പിന്നെ ഉച്ചതിരിയുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് പോരാലോ എന്ന് വെച്ചിട്ടാണ് പോണത്. അപ്പോൾ ഒരു രാത്രി നിൽക്കാം എന്നുള്ളൊരു ഇതിലാണ് പോണത്. അപ്പോൾ ഇന്നിവിടെ അടിക്കാനും ആക്കാനൊന്നും സമയമില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇവിടെയൊക്കെ അടിച്ച് ഇവിടെയൊക്കെ ഇതാക്കി എടുക്കാറുണ്ട്. അപ്പോൾ കോഴിക്ക് വേസ്റ്റ്, കാബേജ് വേസ്റ്റൊക്കെ ഈ പച്ചക്കറി കടയിൽ നിന്നൊക്കെ കൊടുന്നതൊക്കെ അവിടെ പരത്തി കിടക്കുന്നുണ്ട്. അതൊക്കെ അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും വൈകും. അപ്പോൾ വേഗം ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിയിട്ട് പോവാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ മുയലുകൾക്കൊക്കെ പുല്ലിട്ട് കൊടുക്കണം, അങ്ങനത്തെ കാര്യങ്ങൾ. അങ്ങനെ വീട്ടിലേക്ക് കയറിയ സമയത്താണ് മീൻകാരുടെ വിളി കേൾക്കണ കേട്ടാ. അപ്പോൾ പപ്പയ്ക്ക് ഏറ്റവും ഇഷ്ടം മീനാണ്, ലോട്ടറി മീനാണ് പപ്പയ്ക്ക് ഏറ്റവും ഇഷ്ടം. ലോട്ടറി എന്ന് വെച്ചാൽ കഴിക്കണ സാധനമല്ല. അപ്പോൾ ഞാൻ കുറച്ച് മീൻ മേടിച്ച് കൊണ്ടുപോകാന്ന് വെച്ചിട്ടാണ്. പപ്പ പൊട്ടും പുറത്തേക്കൊന്നും ഇറങ്ങണമൊന്നുമില്ലല്ലോ. അപ്പോൾ പപ്പയ്ക്ക് എന്തെങ്കിലും കൂട്ടി കുറച്ച് ചോറിനിട്ടേ വെച്ചിട്ട് ഞാൻ മോദാന്ന് പറഞ്ഞൊരു മീനാണ് മേടിക്കണേ കേട്ടോ. അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള കാരണം ഇത്തിരി നല്ല മീൻ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് മോദാന്ന് പറഞ്ഞൊരു മീനാണ് മേടിച്ചത്.
അപ്പോൾ അത് വെട്ടി ചെറിയൊരു കഷ്ണം നമ്മൾ 1 കിലോ മേടിച്ചു. മീൻ വലിയ മീനാണ്, നമ്മളതിൽ നിന്ന് 1 കിലോ മേടിച്ച് കൊണ്ടുപോവാണ് ചെയ്തത്. ഇപ്പോൾ നമ്മുടെ പണികളൊക്കെ ഒരുവിധം ഒതുങ്ങി പോവാൻ നോക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ പിള്ളേരോടൊക്കെ കുളിച്ച് ഡ്രസ്സ് മാറാനൊക്കെ പറഞ്ഞ് അവർ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം പോയി കുളിക്കാൻ പോവാണ്. അപ്പോൾ അവരുടെ ഡ്രസ്സ് മാറി കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിക്കാൻ പോണത്. അവർ കാലത്ത് തൊട്ട് എപ്പോഴാണ് പോണേ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവരോട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെ പോണത് വരെ നമുക്ക് തൊയിരം തരില്ല. അപ്പോൾ അവർക്കൊരു സമാധാനം കിട്ടട്ടെ എന്ന് വെച്ചിട്ട് അവരോട് ഞാൻ ഡ്രസ്സ് മാറാൻ പറഞ്ഞു. അപ്പോൾ പപ്പയ്ക്കും മമ്മിക്കും ഞങ്ങൾക്കും കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടിട്ടുണ്ട്. ഒരു ദിവസത്തേക്ക് നിൽക്കണമുള്ളെങ്കിലും നമ്മൾ അത്യാവശ്യം ഒന്ന് മാറാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നേരത്തെ മേടിച്ച മീൻ ഞാൻ ഉപ്പും മുളകും തിരുമ്പി ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേടാവണ്ടാന്ന് വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ പപ്പയ്ക്ക് എന്തുട്ട അരിയാനായിട്ട് കത്തിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കത്തി അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ പാക്ക് ചെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഞാനും പിള്ളേരും തന്നെയാണ് പോണത്. അപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് പോണത്. അപ്പോൾ പിള്ളേർ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഇറങ്ങുകയാണ്. നമ്മളിപ്പോൾ എവിടേക്ക് പോവുകയാണെങ്കിലും എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിച്ചിട്ട് തന്നെ നമ്മൾ ഇറങ്ങുള്ളൂ. അപ്പോൾ ഞാൻ വീടൊക്കെ പൂട്ടാണ്, പുറത്തത്തെ ലൈറ്റൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. ബജേട്ടൻ വൈകുന്നേരം അല്ലേ വരുള്ളൂ. അപ്പോൾ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ലൈറ്റൊക്കെ ഇട്ട് വെച്ച് വീടൊക്കെ പൂട്ടി ഇറങ്ങാൻ നോക്കുകയാണ്. ഞങ്ങൾ പോണത് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ് കേട്ടോ ആ മോളിൽ നിൽക്കുന്നത്. അപ്പോൾ അവനോട് വീട് നോക്കടാന്നൊക്കെ പറഞ്ഞിട്ട് പോന്നു ഞങ്ങൾ. ഇറങ്ങിയപ്പോൾ തൊട്ട് കഷ്ടകാലം എന്ന് പറയണ്ട, വടക്കാഞ്ചേരിയിൽ ഒരു ജാതി മഴ. ശനിയാഴ്ച പെയ്തൊരു മഴയുണ്ടല്ലോ വടക്കാഞ്ചേരിയിൽ, ഒരു ജാതി കാറ്റും മഴയും. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റേ വേണ്ടോ വടക്കാഞ്ചേരി സ്റ്റാൻഡിലേക്ക്, ബസ് സ്റ്റാൻഡിലേക്ക് വരാനായിട്ട്. പക്ഷേ ആ ഒരു മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുടയൊന്നും പിടിക്കാൻ പറ്റാണ്ടേ. അപ്പോൾ നമുക്ക് ഈ റെയിൽ കിടന്ന അപ്പടി കടകളാണ്. ഞങ്ങളൊരു കടയിൽ കയറി നിന്നു, എന്തെങ്കിലും ബേക്കറി സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്ന് വെച്ചിട്ട് ആ മഴ ഒന്ന് ഒതുങ്ങട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ആ കടയിൽ കുറച്ച് നേരം നിന്നു. അപ്പോൾ ഒന്നും കൂടി നേരം വൈകി, മഴ ഒരു രക്ഷയില്ല, ഒതുങ്ങണ ഒരു ലക്ഷണം കാണാല്ലേ. ഒരു 3/4 മണിക്കൂർ നിർത്താണ്ട് പെയ്തിട്ടുണ്ട് മഴ. ഞങ്ങളൊരു 1/2 മണിക്കൂർ ഞങ്ങൾ ആ കടയിൽ നിന്ന് വന്നിട്ടും മഴ കുറയാണ്ടായപ്പോൾ വീട്ടിലേക്ക് തിരിച്ച് പോന്നാലോ എന്നൊക്കെ തോന്നി. പക്ഷെ പിള്ളേരും ഞാനും പപ്പയും മമ്മിയൊക്കെ ഇത്രയും ആഗ്രഹിച്ചിട്ട് നമ്മൾ ഈ ഒരു മഴ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകുന്നത് ശരിയല്ലല്ലോ എന്ന് വെച്ചിട്ട് ആ മഴയെ തന്നെ ഞങ്ങൾ ഈ ബസ് സ്റ്റോപ്പിലേക്ക് വന്നുട്ടാ. വീടിൻ്റെ അടുത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പ്. പക്ഷെ നമുക്ക് മഴ പെയ്യുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാണ് നടക്കാനായിട്ട്. പിള്ളേരൊക്കെ ആവുമ്പോൾ സാധനങ്ങളൊക്കെ ആയിട്ട് കുത്തി വലിച്ച് കയറ്റി വരാമെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അങ്ങനെ ഇതൊക്കെ കുന്നംകുളം വണ്ടിയാണ്. അപ്പോഴത്തേക്കും ഒരു തൃശ്ശൂർ വണ്ടി വന്നു. നമ്മുടെ മലയുടെ മുകളിൽ നിന്നൊക്കെ വെള്ളം വരണ കണ്ട, മലയുടെ മുകളിൽ കൂടെ ഉള്ള ഒരു വഴിയാണ്, അത് സ്റ്റെപ്പാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ വരുന്ന വെള്ളങ്ങളാണ്. അപ്പോൾ മലയാണ്, ബസ് സ്റ്റോപ്പിൻ്റെ മുൻവശം മലയാണ്. വടക്കാഞ്ചേരി കൂടെ പോണവർക്കറിയാം ആ മേൽപ്പാലം കയറി വരുന്ന ഭാഗത്തു നിന്നുള്ള വഴിയാണ് കേട്ടോ ഈ കാണണത്. ഞങ്ങളങ്ങനെ ബസ്സിൽ കയറി, ബസ്സിൽ കയറിയിട്ട് തൃശ്ശൂർ എത്തി. തന്നെ ദൈവാനുഗ്രഹം, അതുപോലത്തെ പോക്കാണ് ആ ചേട്ടൻ പോകണ്ടായിരുന്നത്. ഞാനാണെങ്കിൽ എനിക്കാണെങ്കിൽ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഒടുക്കത്തെ പേടിയാണ്. ബസ് എന്നല്ല, ഏത് വാഹനത്തിൽ കയറിയാലും എനിക്ക് പേടിയാണ്. ഞാൻ അയാളോരോ ബ്രേക്ക് പിടിക്കുമ്പോൾ അയ്യോ അമ്മേ അപ്പ എന്ന് പറഞ്ഞിട്ട്, അയാൾക്കും ഡിസ്റ്റർബൻസ്, എനിക്കും ഡിസ്റ്റർബൻസ്, കാണുന്നവർക്കും കേൾക്കണവർക്കും ഒക്കെ ഡിസ്റ്റർബൻസ് തന്നെയായിരുന്നു. അതുപോലത്തെ പോക്ക് തന്നെയാണ് പോകണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ തൃശ്ശൂർ റൗണ്ടിലെത്തി, ഓട്ടോയിൽ കയറി. ഇനിയിപ്പോൾ നമ്മൾ ബസ് കയറി പോകണില്ല. ഒന്നാമത് നല്ല മഴ, പിന്നെ പിള്ളേരേനെയും വെച്ചിട്ട് ഇങ്ങനെ 2-3 ബസ് മാറി കയറാമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ല. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ വീട്ടിലേക്ക് ഏകദേശം 110 രൂപയാണ് കേട്ടോ ഓട്ടോ ചാർജ് വരാം. അതിപ്പോൾ പോയാലും വേണ്ടില്ല എന്ന് വെച്ചിട്ട് കയറി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ ഉല്ലൂർ ക്രിസ്റ്റഫർ പോയിട്ട് 30 രൂപ കൊടുത്തിട്ട് ഇറങ്ങിയാലും പിന്നെ അവിടുന്ന് 30 രൂപയ്ക്ക് ഓട്ടോ വിളിക്കണം. അപ്പോൾ 60 രൂപ എന്തായാലും ആവും. അപ്പോൾ ആ ഒരു കാശ് ഈ മഴ വീണ സമയത്ത് നോക്കിയില്ല. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് വന്ന് കയറി. പപ്പതേ നമ്മളെ കണ്ട സന്തോഷത്തിൽ ഭയങ്കര വർത്തമാനമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതേ മമ്മീടെ അടുത്തേക്ക് പോവാണ്. വന്ന് കയറിയുള്ളോ, മമ്മി നല്ല പണിയാണ്. അപ്പോൾ മമ്മി ഞാൻ ക്യാമറയും കൊണ്ട് വരുന്ന മമ്മി കണ്ടില്ല കേട്ടോ. അയ്യോ എൻ്റെ കോലം, എൻ്റെ കോലം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മമ്മി എന്ത് കോലായാലും നമ്മുടെ മമ്മിയല്ലേ. അപ്പോൾ ഞാൻ മമ്മിയോട് പറഞ്ഞു ഞാൻ നിർത്താണ്. മമ്മി ഒരു ടാറ്റയൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ചോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ടാറ്റ പറഞ്ഞ ആൾ നിർത്താണ് കേട്ടോ.